ഇത് എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി ബെറിയലാണ്. തമിഴകത്തിൽ ഇതിന് വിളിച്ചിരുന്നത് പാണ്ഡ്യൻ പേരെന്നാണ്. ഇത് പിന്നെ പിൽക്കാലത്ത് പാണ്ഡുക്കുഴി, പാണ്ഡവർ ഉണ്ടാക്കിയ കുഴിയെന്നും പിന്നെ ഭീമൻ എടുത്തു വെച്ച കല്ലെന്നും ബാലി സുഗ്രീവൻ ജീവിച്ചിരുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് മിത്തിക്കൽ സ്റ്റോറീസ് പ്രാദേശികമായിട്ടും പൊതുജനങ്ങളുടെ ഇടയിലും നിലവിലുണ്ട്. LA കൃഷ്ണയ്യർ ഇവിടെ വരുമ്പോൾ അദ്ദേഹം ഈ ആമ്പാറിൻ്റെ കരയ്ക്ക് ധാരാളമായിട്ട് മുനിയറുകൾ ഇങ്ങനെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഡോൾമെനുകൾ ഇങ്ങനെ ധാരാളമായിട്ടുള്ളതായിട്ട് അദ്ദേഹം പറയുന്നു. മറയൂരിലെ മുനിയറുകൾക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. അറിയാം, ഹെറിറ്റേജ് ബൈറ്റ്സിലൂടെ മറക്കാതെ കാണുക. നിങ്ങൾക്ക് ഇപ്പോൾ പണ്ടേ ഉള്ള ഒരു രസം വെച്ച് തരാൻ പോവാം. നാത്തറങ്ങ രസം.